നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ ബാക്കി വെച്ച കാലടിയുടെ ബാക്കി ഭാഗങ്ങൾ കാണുന്നതിനോടൊപ്പം പച്ച പുതച്ചു നിൽക്കുന്ന മാമലകളുടെ താഴ്വാരത്തിലൂടെ മലയും ആറും ചേർന്ന് ഊരായ മലയാറ്റൂരിലേക്കും ഇന്നത്തെ നമ്മുടെ പ്രയാണം നീളുന്നു. പ്രയാണം ഓഫ് ടു എ വണ്ടർലാൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറാന പള്ളിക്ക് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. AD 1001 നിർമ്മിക്കപ്പെട്ട പള്ളി കേരളത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. കാഞ്ഞൂർ പള്ളി അവിടെയുള്ള കൗതുകാത്മകമായ ചുവർ ചിത്രങ്ങൾക്കും പ്രശസ്തമാണ്. എല്ലാ വർഷവും ജനുവരി 19-നും 20-നും പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന നേർച്ച സദ്യയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്നു. ഇന്ത്യൻ വാസ്തുശാസ്ത്രവും പോർച്ചുഗീസ് ചിത്രകലയും പേർഷ്യൻ ഡിസൈനും മനോഹരമായി സമ്മേളിക്കുന്ന രീതിയിലാണ് പള്ളിയുടെ നിർമ്മിതി. സെന്റ് സെബാസ്റ്റ്യൻ പുണ്യാളനെ ആരാധിക്കാനും ധാരാളം വിശ്വാസികൾ ഇവിടെ എത്തുന്നു. സെബാസ്റ്റ്യൻ പുണ്യാളന്റെ സഹായം കൊണ്ട് മാറാരോഗങ്ങളും ജീവിതത്തിലെ പ്രതിസന്ധികളും മാറുമെന്നാണ് വിശ്വാസം. കാലടിക്കടുത്ത് വെള്ളാരപ്പള്ളി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രമായ തിരുവൈരാനിക്കുളം മഹാദേവ ക്ഷേത്രമാണ് ഇനി നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്. ഈ ക്ഷേത്രത്തിന്റെ എടുത്തു പറയേണ്ട ഒരു വിശേഷത എന്നത് മറ്റു ക്ഷേത്രങ്ങളിലേതുപോലെ ശിവനെയും പാർവതിയെയും മുഖാമുഖമായി അല്ല ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുവൈരാനിക്കുളം ക്ഷേത്രത്തിൽ ആരാധന ചെയ്യുന്ന ഭക്തർക്ക് ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹത്താൽ മംഗല്യഭാഗ്യം ഉണ്ടാകും എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ നടതുറപ്പ് മഹോത്സവ സമയത്ത് പാർവതി ദേവിയുടെ ശ്രീകോവിൽ വിശ്വാസികൾക്ക് ആരാധനയ്ക്കായി തുറന്നു കൊടുക്കും. ഈ ശ്രീകോവിൽ ധനുമാസത്തിൽ കേവലം 12 ദിവസത്തേക്ക് മാത്രമേ തുറക്കൂ.
മലയാറ്റൂരിലെ പ്രശസ്തമായ കാർണിവൽ നടത്തുന്ന നക്ഷത്ര തടാകമാണിത്. എല്ലാ വർഷവും ക്രിസ്തുമസ് സമയത്ത് ആരംഭിക്കുന്ന കാർണിവലിൽ 3 കിലോമീറ്ററിൽ ആയി കിടക്കുന്ന ഈ മണപ്പാട്ടുചിറ തടാകം 10,000-ന് മേൽ നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിക്കും. ഡിസംബർ 31-ന് സാന്താക്ലോസിന്റെ പ്രതിരൂപമായ പപ്പാഞ്ഞിയെ കത്തിക്കുന്നതോടെ കാർണിവൽ അവസാനിക്കും. പ്രശസ്തമായ കുരിശുമുടി പള്ളി സ്ഥിതി ചെയ്യുന്നത് മലയാറ്റൂരിലാണ്. കുരിശുമുടി പ്രശസ്തമാകാനുള്ള കാരണമായി പറയുന്നത് ജീസസ് ക്രൈസ്റ്റിന്റെ പ്രധാന അനുയായികളിൽ ഒരാളായ സെന്റ് തോമസ് കുരിശുമുടി സന്ദർശിച്ചുവെന്നും ഒരു പള്ളി സ്ഥാപിച്ചെന്നുമാണ്. വയലാറിനെ കൊണ്ട് പാട്ടെഴുതിപ്പിച്ച ഈ മനോഹരിയായ പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കാലടിയിലേക്കും മലയാറ്റൂരിലേക്കുമായിരുന്നു കഴിഞ്ഞ 2 എപ്പിസോഡുകളിലൂടെ പ്രയാണം സഞ്ചരിച്ചത്. അടുത്തൊരു സ്ഥലത്തേക്കുള്ള പ്രയാണത്തിനിടയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഇന്നേക്ക് ഞാൻ വിടവാങ്ങുന്നു. ഗുഡ് ബൈ.